ഇടവിട്ടുള്ള ചുമയും കഫക്കെട്ടും മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഔഷധ പാനീയമാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരിൽ ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ അടുത്തതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് പനി, വൈറൽ ഫീവറായിട്ട് ഉണ്ടായിരുന്ന കേസുകെട്ട്, അതേപോലെ തന്നെ നമുക്ക് ഒമിക്രോൺ വന്നതിന് ശേഷം കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പൊതുവെ കഫം തങ്ങി നിൽക്കുന്നൊരവസ്ഥ, സംസാരിക്കുമ്പോൾ പോലും കൃത്യമായിട്ട് ആ വോയിസ് ക്ലിയർ ആവാതെ വരുന്ന സാഹചര്യങ്ങൾ, പിന്നെ ഇടവിട്ടുണ്ടാവുന്ന ഒരു ചുമ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് മാറുന്നതിന് നമുക്ക് നാച്ചുറലായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധ പാനീയമാണ്. ഇതിൽ നമുക്ക് നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഔഷധം തന്നെയാണ് നമുക്ക് ഉൾപ്പെടുത്തേണ്ടി വരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് വരുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷന്, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഇതൊക്കെ മാറ്റാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റമാണ് ജിഞ്ചർ അഥവാ ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇഞ്ചി ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഔഷധ പാനീയം തയ്യാറാക്കി എടുക്കേണ്ടത്. ഇത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. നമ്മുടെ വിരലിൻ്റെ ഏറ്റവും ഈ ഒരു മടക്ക് കണ്ടോ, ഇത്രയും നീളം, ഇത്രയും വലിപ്പമുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുക്കേണ്ടത്. ഓക്കെ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഇഞ്ചി എടുത്ത് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കണം. അല്ലെങ്കിൽ അതിനെ ഇടിച്ച് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്തതിന് ശേഷം ഈ പറഞ്ഞ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ ചേർത്തിട്ട് കഴിക്കേണ്ടത്. അപ്പം ഇളം ചൂടെന്ന് പറയുന്നെങ്കിലും ആ ഇളം ചൂടിൽ അല്പം കൂടെ ചൂട് കൂടാം, കുറച്ചും കൂടി നമുക്ക് കുടിക്കുന്ന ഭാഗത്തിലുള്ള ഒരു ചൂട് ഉണ്ടാകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ വെള്ളത്തിൽ ഈ ഇഞ്ചി നീരും അതേപോലെ തന്നെ ചെറുതേൻ, ഒരു ചെറിയ സ്പൂൺ ചെറുതേനും കൂടെ ചേർത്തിട്ട് നമുക്ക് കുടിക്കാം. ഇനിയിപ്പം ഷുഗറൊക്കെ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെറുതേന് പകരം കരിപ്പട്ടിയുടെ ചെറിയൊരു കഷ്ണം കരിപ്പട്ടിയും കൂടെ ആഡ് ചെയ്തിട്ട് അതാണ് നമ്മൾ കുടിക്കേണ്ടത്. ഇത് നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഇളം ചൂടോടുകൂടി കുടിക്കുക. അതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം അധികം കുടിക്കുന്നുണ്ട്, ദോഷമൊന്നുമില്ല. തുടർച്ചയായിട്ട് ഒരു 6 ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. കഫം അലിഞ്ഞു വരാനും തൊണ്ടയിലുണ്ടാവുന്ന ആ ഒരു ഡിസ്കംഫർട്ട് അത് മാറ്റിയെടുക്കുന്നതിനും ഈ ഒരു ഔഷധപാനീയം വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ചുക്കൊക്കെ ഇട്ടിട്ട് സാധാരണ കാപ്പി ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് നമുക്ക് ഈ ഒരു ഇഞ്ചിയും ഈ പറഞ്ഞ പോലെ തന്നെ തേൻ അല്ലെങ്കിൽ കരിപ്പട്ടി, ഇതും ഇത്ര മാത്രം മതിയാവും. പെട്ടെന്ന് നമുക്ക് കഫത്തിനെ അലിച്ച് കളയാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ്. ഒരുപാട് പേര് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.